പ്രയത്നവുമുണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല എന്നതിന്റെ നേർസാക്ഷ്യമാണ് വയനാട് ഇരുമനത്തൂരിലെ മഠത്തിൽ സുരേഷിന്റെ വീട്. കിളികൾ കൂടുണ്ടാക്കുന്നത് പോലെ ഇവരുടെ കുടുംബം സ്വയം നിർമ്മിച്ച വീടാണ് ഇപ്പോൾ നാട്ടിലെ സംസാര വിഷയം. വീട് മാത്രമല്ല, ഒരു കുടുംബത്തിന് സന്തോഷകരമായി ജീവിക്കാൻ സാധിക്കുന്ന പരിസരം കൂടി ഉൾപ്പെടുന്ന ഒരു ലിവിംഗ് ആണ് സ്കൂൾ ബസ് ഡ്രൈവറായ സുരേഷ് കലാപരമായി ഒരുക്കിയിട്ടുള്ളത്. തുളസിത്തറ പല വീടുകളിലുമുണ്ടെങ്കിലും ഇവരുടേത് പോർട്ടബിൾ ആണ്. ജെ സി ബി ടയർ ഉപയോഗിച്ച് നിർമ്മിച്ച താമരക്കുളവും ഉരുളിയും ശംഖും ഏറുമാടവും എല്ലാം ആരെയും അതിശയപ്പെടുത്തും. കോവിഡ് കാലമായതിനാൽ സ്കൂൾ വിദ്യാർത്ഥികളായ ഹർഷയും ശ്രീഹാസും എല്ലാ നിർമ്മാണ പ്രവർത്തികളിലും അച്ഛന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഭർത്താവിനും മക്കൾക്കും കട്ട സപ്പോർട്ടുമായി വീട്ടമ്മയായ സുചിത്രയുമുണ്ട്, ഒപ്പം മുത്തശ്ശിമാരായ സരോജിനിയും ശ്രീമതിയും. 8 വർഷത്തിന്റെ ഇടയിൽ 3 വർഷം പിന്നെ വാർത്ത കിട്ടുകഴിഞ്ഞതിന് ശേഷം 3 വർഷം പണി നിർത്തിയിട്ടു. സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ കാരണം ഒരു ടെക്സ്റ്റൈൽസിൽ സെയിൽസ്മാനായി കയറി 3 കൊല്ലം അങ്ങനെ പോയി. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് സ്കൂൾ ബസ്സിൽ കയറി പോകുമ്പോൾ ബസ് വെച്ചുള്ള ടൈം കിട്ടും. ആ ടൈമിൻ്റെ ഇടയിൽ എടുത്തുകൊണ്ടിരുന്നു. കൊറോണ വന്നതാണ് ശരിക്കും ഉപകാരമായത്. ആ സമയമാണ് ഉപയോഗപ്പെടുത്തിയത് അല്ലേ? അല്ലായിരുന്നെങ്കിൽ ചിലപ്പം ഇപ്പോഴും നമ്മൾ വീട് പണി തീരാൻ സാധ്യതയില്ലായിരുന്നു. അപ്പോൾ കൊറോണ വന്നപ്പോൾ എനിക്ക് ഫ്രീ ഫുൾ ടൈം കിട്ടിയെന്ന് മാത്രമല്ല, 2 മക്കളെയും കൂടി കിട്ടി, ക്ലാസ്സിലല്ലോ. അതെ അതെ, അവരും ഫ്രീ ആയി പേഴ്സായി. അതുകൊണ്ട് പുറത്തുനിന്ന് ആളെ കൂട്ടേണ്ടി വന്നില്ല. വൈഫ് സപ്പോർട്ട് ചെയ്തു അല്ലേ? ഓ, എല്ലാവരും, വൈഫ്, അമ്മമാർ, രണ്ടാളും, എല്ലാവരും കൊണ്ടും കഴിയുന്ന സപ്പോർട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണല്ലോ നമ്മളൊരു ചെയ്യാനുള്ള ഒരു ഊർജം. ആദ്യമായിട്ടാണ് ഇതുവരെ അച്ഛൻ്റെ കൂടെ കൃഷിയിലൊക്കെ ആയിരുന്നു കൂടിയത്. ഇപ്പം ആദ്യമായിട്ടാണ് ഒരു വീട് പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവന് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഒന്ന് സ്കൂൾ തുറന്നിട്ട് അറിഞ്ഞിരിക്കുന്നത്. ഞങ്ങള് സന്ധ്യാവുമ്പോ എല്ലാരും മറ്റേ ഇറങ്ങിയിരിക്കും കുറെ നേരം. കാഴ്ചയെല്ലാം കണ്ട് ഇങ്ങനെ ഇരിക്കും. ലൈറ്റെല്ലാം പ്രകാശിച്ച് വണ്ടികൾ ഇഷ്ടം പോലെ പോകും. എല്ലാം കൊണ്ട് നല്ല ഏറുമാടത്തിൽ കേറിയിരുന്നോ? ആ, കേറി കേറിയിരുന്നു. ഞാനിപ്പോ വേണമെങ്കിലും കേറും, തയ്യാറാ. എന്ത് തോന്നുന്നു, വീട് അഭിമാനം അല്ലേ? ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.